ജ്യൂസിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലം കേക്ക് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, 3/4 ഗ്ലാസ് ശർക്കര, ഓറഞ്ച് ജ്യൂസിൽ ഈന്തപ്പഴം, ടൂട്ടി ഫ്രൂട്ടി, ചെറി എല്ലാം 1 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ 3 മുട്ട, ഓയിൽ, പഞ്ചസാര ഉരുക്കി വെച്ചിട്ടുണ്ട്, 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 പിഞ്ച് ഉപ്പ്, പിന്നെ ഇതിൽ ഏലക്ക, ഒരു ചെറിയ പീസ് ജാതിക്ക, പിന്നെ 2-3 ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട പൊടിച്ചു വെച്ചിട്ടുണ്ട്, വാനില എസൻസ്, കുറച്ച് കശുവണ്ടിപ്പരിപ്പ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാം. ഞാനിവിടെ ശർക്കര ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ഡേറ്റ്സ് എല്ലാം ഇട്ട് കൊടുക്കാം. പഞ്ചസാര അതുപോലെ ബ്രൗൺ കളറാവുന്നവരെ വേണം ഉരുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതുപോലത്തെ ഒരു അരിപ്പ എടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ മൈദ ഇട്ട് കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് ചൂടാകാൻ വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതുപോലത്തെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് ഓവനൊന്നും വേണ്ട, നമുക്ക് സാധാരണ ഇതുപോലത്തെ ഒരു പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ക്യാഷ് വെച്ച് കൊടുക്കുക. താഴ്ത്തി വെക്കേണ്ട, പതുക്കെ ഒന്നങ്ങ് വെച്ച് കൊടുത്താൽ മതി. മിനിറ്റ് എങ്കിലും വേണം ഇത് നന്നായിട്ടൊന്ന് വെന്ത് വേവാൻ. ഇപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ക്ലിയർ ആണ്, ഉള്ളു വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കേക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലത്തെ കേക്ക് ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.